കവിത കുശുമ്പ്. സന്തോഷ് മാഷ്. എത്താത്ത കൊമ്പിൽ വലിഞ്ഞു കേറി തിരിച്ചിറങ്ങാൻ കഴിയാതെ നിൽക്കുന്നോരേ. എത്താത്ത കൊമ്പിൽ വലിഞ്ഞു കേറി തിരിച്ചിറങ്ങാൻ കഴിയാതെ നിൽക്കുന്നോരേ. എയറിലായി എന്നു പുതിയ തലമുറ പുതുഭാഷയിൽ അതിനെ പുകഴ്ത്തിടുന്നു. വീണ്ടു വിചാരമില്ലാതെ ചെയ്തതൊക്കെ കൂനിലെ കുരുവായി മാറിടുമ്പോൾ ഏച്ചുകെട്ടിയവ പരസ്പരം ചേരാതെ വലിയ മുഴകളായി മാറിടുമ്പോൾ ജീവിതത്തിൽ നിങ്ങൾ എന്തു നേടി? സ്വസ്ഥതയില്ല മനസ്സു മാത്രം. ജീവിതത്തിൽ നിങ്ങൾ എന്തു നേടി? സ്വസ്ഥതയില്ല മനസ്സു മാത്രം. തലയിലെ വൻഭാരമിറക്കി വെച്ചിട്ട് സ്വസ്ഥ ജീവിതമിനി സാധ്യമാണോ? വെറുതെ മനസ്സിനെ കലുഷിതമാക്കി വെറുതെ മനുഷ്യന്റെ വെറുപ്പു നേടി. ഊണിൽ ഉറക്കമതൊട്ടുമില്ല, സന്തോഷത്തോടുള്ള ചിരിയുമില്ല. വടുകെട്ടിയ മുഖം ഗോഷ്ഠിയായി കാട്ടിയിട്ട് എതിരേറ്റിടുന്നു തൻ സൗഹൃദത്തെ. വടുകെട്ടിയ മുഖം ഗോഷ്ഠിയായി കാട്ടിയിട്ട് എതിരേറ്റിടുന്നു തൻ സൗഹൃദത്തെ. വീട്ടിലോ പരിഭവം തീരുന്നില്ല, കുറ്റവും പരാതി മൊഴിയുന്നില്ല. ഒറ്റയ്ക്കിരിക്കലും ചിന്തയും തേങ്ങലും പിറുപിറുക്കലും മാത്രം ബാക്കിയാവും. അസ്വസ്ഥതയുടെ കാര്യം തിരഞ്ഞാലോ ഉള്ളിയുടെ തോൽ പൊളിച്ച പോലായി. അസ്വസ്ഥതയുടെ കാര്യം തിരഞ്ഞാലോ ഉള്ളിയുടെ തോൽ പൊളിച്ച പോലായി. ആകെയുള്ളിത്തിരിയായൊരു ജീവിതം എന്തിനു കലുഷിതമാക്കിടുന്നു? മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് നീ എന്തിനു നൂണ്ടങ്ങു കേറിടുന്നു? ആകെയുള്ളിത്തിരിയായൊരു ജീവിതം എന്തിനു കലുഷിതമാക്കിടുന്നു? മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് നീ എന്തിനു നൂണ്ടങ്ങു കേറിടുന്നു? നിങ്ങളുടെ വാക്കും പ്രവൃത്തിയുമേറ്റിട്ടു വേദനിക്കുന്നവർ എത്ര പേരോ? നിങ്ങളുടെ ദുർമുഖഭാവം കണ്ടിട്ട് ദുഃഖമേറിടുന്നവരെത്ര പേരോ? എത്ര പേർക്കായി ദിനവും നിങ്ങൾ ദുഃഖവും മൗനവും പങ്കിടുന്നു? അവരൊക്കെ സ്വസ്ഥമായി ജീവിക്കട്ടെ, അവരൊക്കെ ചിരിച്ചുല്ലസിച്ചിടട്ടെ. നിങ്ങൾക്കു വേണ്ടെങ്കിൽ മാറി നിൽക്കൂ. എന്തിനാണിവിടൊരു കട്ടുറുമ്പായി? അവരൊക്കെ സ്വസ്ഥമായി ജീവിക്കട്ടെ, അവരൊക്കെ ചിരിച്ചുല്ലസിച്ചിടട്ടെ. നിങ്ങൾക്കു വേണ്ടെങ്കിൽ മാറി നിൽക്കൂ. എന്തിനാണവിടൊരു കട്ടുറുമ്പാ? ആവശ്യമില്ലാത്തിടത്തു നമ്മൾ ഏന്തി നോക്കുന്നത് മാന്യതയോ? ആവശ്യമില്ലാത്തിടത്തു ചെന്നിട്ട് അഭിപ്രായം പറയുന്നത് മാന്യതയോ?
ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനും വിവേകബുദ്ധി ഈശൻ നൽകിയില്ലേ. ഇനിയെങ്കിലും നന്നായി ചിന്തിച്ചിടൂ, നല്ല മനുഷ്യനായി ജീവിച്ചിടൂ. ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനും വിവേകബുദ്ധി ഈശൻ നൽകിയില്ലേ. ഇനിയെങ്കിലും നന്നായി ചിന്തിച്ചിടൂ, നല്ല മനുഷ്യനായി ജീവിച്ചിടൂ. ഇനിയെങ്കിലും നന്നായി ചിന്തിച്ചിടൂ, നല്ല മനുഷ്യനായി ജീവിച്ചിടൂ.